ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ആലപ്പുഴ ഹൗസ് ബോട്ടിലൊക്കെ കയറിയിട്ട് ഒരു ക്രൂയിസൊക്കെ കേട്ടോ. പക്ഷേ സത്യം പറയില്ല, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. എനിക്കത് പറയാനൊരു കുറച്ചില്ല, കാരണം സത്യം അതാണ്. ഞാൻ ഇതുവരെ കയറിയിട്ട് ഇപ്പോഴാണ് കയറാൻ പറ്റിയ കേട്ടോ. ഒരു ചെറിയൊരു ഹൗസ് ബോട്ട് നമ്മളെ കാർണിവൽ ക്രൂയിസ് എന്ന് പറഞ്ഞ ടീമിൻ്റെ അവർക്ക് 2-3 ബോട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയൊരു വീട് പോലെ സെറ്റപ്പൊക്കെ ആയിട്ട് 2 റൂമാണ്. നമ്മൾ 3-4 പേരെ വന്നിട്ടുള്ളൂ. വലിയ ലാക്കിൻ്റെ ബോട്ടുകളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേമ്പനാട്ടുകാരൊക്കെ ഇങ്ങനെ പോവാണ്. 11-15 ബെഡ്റൂമൊക്കെ അല്ല, വലിയ ഹൗസ് ബോട്ടൊക്കെ ഉണ്ടെന്ന് അവിടുത്തെ സജി ചേട്ടൻ പറഞ്ഞു കേട്ടോ. ഭയങ്കര വലുതാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുവരെ ഈ കാർണിവൽ ക്രൂയിസിൻ്റെ വേറെ ബോട്ടാണ് കയറി ചെന്നാൽ നമുക്കിത് ബോട്ടാന്ന് പോലും തോന്നില്ല, ഹൗസ് ബോട്ടാ തോന്നില്ല. ഒരു വീട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണ പോലെ അമ്മാരി സംഭവമൊക്കെ കേട്ടോ. ഇപ്പം പിന്നെ ടൂറിസ്റ്റൊക്കെ ഒന്ന് ഓഫാണല്ലോ, പുറത്തുനിന്ന് സായിപ്പന്മാരും നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് എന്താണ്, നല്ല റേറ്റ് കുറവുണ്ട് ഇപ്പോഴത്തെ സമയം കേട്ടോ. കൊറോണൻ്റെ ഒക്കെ മുമ്പ് ടൂറിസ്റ്റൊക്കെ അങ്ങനെ കത്തിക്കണ സമയത്ത് ആലപ്പുഴ ഹൗസ് ബോട്ടിലൊക്കെ റേറ്റ് ഒക്കെ എന്ന് പറയും. ഇങ്ങനെ കേട്ടിട്ട് നമ്മളൊരു ഫ്രണ്ട്സ് പറഞ്ഞിട്ട്. അപ്പം നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങുകയാണ്, കരിമീനെ കൂട്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ. വലിയ സെറ്റപ്പ് ഒന്നും ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, കരിമീൻ അങ്ങനെ കുറച്ച് സംഭവം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൂട്ടുകാരനെ ചൂണ്ടലൊക്കെ ബോട്ടിൽ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് മീൻ പിടിക്കണത്തരെ സംഭവം ഒന്നും കിട്ടൂല എന്നാണ് സജിച്ചേട്ടൻ പറഞ്ഞത്. കാരണം ബോട്ട് അത്ര ഉയരത്തില്ല, വെള്ളം കുറേ താഴത്തല്ലേ വരുന്നത്, അത് കിട്ടൂല. സംഭവം ഒരു ആഗ്രഹം പിടിക്കട്ടെ, കിട്ടൂലേ, ഒന്നും കിട്ടത്തില്ലല്ലോ. കിട്ടൂലെന്ന് ഉറപ്പാണ്. ഓൻ പിന്നെ അതുകൊണ്ട് പോയി. നമ്മളെ പരിപാടിയൊക്കെ കേട്ടോ, പരിപാടികളാണത്. കരിമീൻ ഇങ്ങനെ പൊരിച്ചിട്ട് പൊള്ളിക്കുക. ആലപ്പുഴ എത്തിയ കരിമീൻ പൊള്ളിച്ചത് അത് മസ്റ്റ് ആണല്ലോ, മസ്റ്റ് ട്രൈ ഇല്ല, അതാ കഴിക്കുമ്പോൾ പറയാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വേമ്പനാട്ടുകാരെ കൂടെ ഇങ്ങനെ പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ അതാ ഏകദേശം ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ടൂറിസ്റ്റൊക്കെ ഓഫാണ്. ആലപ്പുഴയൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഗസ്റ്റുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്. സഹിച്ചേട്ടൻ അങ്ങനെ ബീഫ് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ബീഫ് ഇങ്ങനെ വളർത്താൻ പോവാണ്. ഉള്ളിയും പിന്നെ മസാലകളൊക്കെ ഇട്ടിട്ട് പച്ചമുളകും. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ ജനാലയുടെ വീട്ടിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് വല്ല പറമ്പൊക്കെ കാണുക. ഇവിടെ കാണുക വെള്ളമാണല്ലോ, ആ ഒരു ആംബിയൻസൊക്കെ പൊളിയാണ്. അപ്പോൾ ഇതാ സംഭവങ്ങൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് അവസാനം മൂപ്പര് ഗരം മസാല ഉണ്ട്. പല ആൾക്കാരും ഇവിടുത്തെ പല ഹൗസ് ബോട്ടിൽ ഒരുപാട് കുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ഓരോന്നും ഷെഫൊന്നല്ല, പക്ഷേ ഓല കൈപ്പുണ്യം ഉണ്ടല്ലോ, അതിലൊക്കെ കുറച്ച് കാര്യമുണ്ട്, കൈപ്പുണ്യത്തിലൊക്കെ കാര്യമുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ബീഫ് കൊടുത്ത് ടേസ്റ്റ് ആക്കി ഒന്നുകൂടി വറ്റണേ, ഒന്നുകൂടി അങ്ങനെ ലോ ഫ്ലെയിമിലാണ് കിടക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കരിമീൻ ഇങ്ങനെ പൊരിച്ചെടുക്കുക. വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ പൊരിച്ചെടുത്തിട്ട് എന്നിട്ട് വായഞ്ചലിൽ പൊള്ളിക്കാണ് പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ ഇറക്കി കൊടുക്കണം. ആ ഒരു സ്മെല്ല് പുക ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ആവി ഇറക്കുമ്പോൾ നമ്മളെ മുഖത്തൊക്കെ അടിക്കും. ക്ഷമിക്കട്ടോ, കാരണം റെഡി ആവുന്നുള്ളൂ. അപ്പോൾ കരിമീൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വറുത്തിട്ട് വായഞ്ചലിൽ ഒന്നങ്ങോട്ട് കെട്ടി പൊള്ളിക്കണം. ഇനി വാട്ടിയ വായഞ്ചലേക്ക് കരിമീൻ പൊള്ളിച്ച് ഒന്നങ്ങോട്ട് തേച്ചു. ഇനി ഇത് അതിൻ്റെ മേലെ കരിമീൻ വെച്ചു, അതിൻ്റെ മേലെ ഈ മസാല വെച്ചിട്ട് പിന്നെ ഒന്നങ്ങോട്ട് കെട്ടുക, ഒന്നങ്ങോട്ട് വെക്കുക കേട്ടോ, ഒന്നങ്ങോട്ട് ചൂടാക്കി വെക്കുക. ആ സമയത്ത് ബീഫ് ഇങ്ങനെ റണ്ണിങ് കേട്ടോ, കാരണം ഒന്നങ്ങോട്ട് വറ്റണേ, നന്നായിട്ട് വെച്ച് അവസാനം അതിൻ്റെ മേലേക്ക് മല്ലിൻ്റെ ഒന്നങ്ങോട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് വിളമ്പാൻ. അതിൻ്റെ ഇടയ്ക്ക് കടവിൽ വേറെ എവിടെയും നിർത്തിയിട്ടുണ്ട്, വേറെ ഏതോ കടവിലുണ്ടോ. ഇവിടെ ലൈവായിട്ട് നമുക്ക് മീനൊക്കെ സെലക്ട് ചെയ്തിട്ട് സംഭവമൊക്കെ വാങ്ങാം. പണ്ട് കൊറോണ ഒക്കെ വരുന്നതിന് മുമ്പ് ഇവിടെ ഒടുക്കത്തെ റേറ്റ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കായൽ കൊഞ്ചും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് എക്സ്പോർട്ടിങ് ഒക്കെ നടക്കാറ്. ഇപ്പോൾ ഈ കൊറോണ ഒക്കെ അതൊരു എക്സ്പോർട്ട് നടക്കണില്ല. ടൂറിസം എക്സ്പോർട്ടിങ് ഒക്കെ വളരെ മോശമാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥയിൽ. എന്ത് ടൂറിസം എക്സ്പോർട്ടിങ്, എല്ലാം മോശമാണ് കൊറോണ വന്നിട്ട്. അപ്പോൾ അതാ ഒരു 1 കിലോ 750 കായൽ കൊഞ്ചെടുത്തു. എന്നാലും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം. അപ്പോൾ പിന്നെ നമ്മളെ സൈറ്റേട്ടൻ ഇനി അവിടെ ഊണൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഊണ് കഴിച്ചിട്ട് ചെമ്മീൻ കൊഞ്ചൊക്കെ ലാസ്റ്റ് കഴിക്കാം കേട്ടോ. കാരണം കരിമീൻ അവിടെ പൊള്ളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ചൂടാറിയാലേ നമുക്ക് ആ ടേസ്റ്റ് ആണ് കിട്ടൂല. അത് ഇരിക്കലാണോ, ഇരിക്കല. അതിൻ്റെ ഇടയിൽ നിന്ന് അപ്പുറത്തെ ബോർഡിൽ നിന്ന് കുറച്ച് സുഹൃത്തുക്കൾ ഹായ് ഒക്കെ തരുന്നുണ്ട്. നമ്മളെ വീഡിയോസ് ആണ് കുറച്ച് സുഹൃത്തുക്കളാണ്. ഓല അവിടെ പൊളിക്കട്ടെ, നമുക്ക് ഇവിടെ പൊളിക്കാം. സഹിച്ചേട്ടൻ അതാക്കണേ ചോറ് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാബേജ് തോരൻ, പിന്നെ മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കറി, പിന്നെ ബീട്രൂട്ട് പച്ചടി ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ തുടങ്ങാൻ പോകട്ടോ. ചെമ്മീൻ എപ്പോഴാവുക? നീ ചെമ്മീൻ എന്താ ചെയ്യാൻ പോളൂ? ചെമ്മീൻ ഫ്രൈ സ്റ്റിക്കാക്കിയിട്ട് അങ്ങനെ സ്റ്റിക്കാക്കിയിട്ട് വറക്കും. ഓക്കെ, അപ്പം നമുക്ക് കരിമീൻ എടുക്കാം, അല്ലെങ്കിൽ ചൂടാറിയാലേ കരിമീൻ എടുക്കുക. ഓക്കെ, കരിമീൻ പൊള്ളിച്ച് അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാരൊക്കെ അങ്ങനെ കഴിക്കാനൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നത്. ഇതാ നമ്മൾ 4 പേരുള്ള ടോട്ടൽ, ഞാനടക്കം 4 പേര്. കാരണം കരിമീൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ കുറച്ചെങ്ങാനും മെനക്കെടണം. അപ്പോൾ ആസ്വദിക്കണമെങ്കിൽ അത് ലാസ്റ്റാണ് വെച്ചു. കാരണം ആദ്യമുള്ള സംഭവമൊക്കെ കഴിക്കട്ടെ, ബീഫൊക്കെ കൂട്ടിയിട്ട്. ഇത് വലിയ സിമ്പിൾ പാക്കേജ് ആട്ടോ. അത് ഒരുപാട് ഞണ്ട്, പിന്നെ നമ്മളെ കണവ, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഒരു സിമ്പിളായിട്ട് കാബേജ് തോരൻ അവിടെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ കരിമീനെപ്പോൾ വരാം. ആ ബീഫ് തേങ്ങത്തൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കട്ടെ കേട്ടോ. കരിമീൻ അവിടെ നിൽക്കട്ടെ. ഇതാ നമ്മളെ ബീട്രൂട്ട് പച്ചടിയൊക്കെ ഒരുപാട് നാളിന് ശേഷം കഴിക്കുകയാണ്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ തൊലത്തിയ ബീഫ് തേങ്ങാക്കൊത്തോടെ ചേർത്ത് പിടിക്കണം കേട്ടോ. തേങ്ങാക്കൊത്തിന് ആരും ഒഴിവാക്കരുത് കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമല്ല തേങ്ങാക്കൊത്തിന് ഒഴിവാക്കണത്. പിന്നെ
കരിമീൻ ഇങ്ങനെ തുറക്കുകയാണ്. ആ ഒരു ഫസ്റ്റ് റൗണ്ട് ചോറ് വെച്ച് കഴിഞ്ഞു. ഇനി കരിമീൻ മാത്രമായിട്ട് ചോറ് ഇവിടെ കഴിയാനായിട്ട് കരിമീൻ മാത്രമായിട്ട് പിടിക്കാൻ പോകാം കേട്ടോ. പലയിടത്തും കരിമീൻ പൊള്ളിച്ച് കഴിക്കുമ്പോൾ ഒരുപാട് പുളി ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് എരിവ്. ഇതൊരു പാകത്തിന് കേട്ടോ, ഒരുപാട് അങ്ങോട്ട് എരിവ് കൂടുതലോ പുളി കൂടുതലോ ഒന്നുമില്ല. സജി ചേട്ടൻ പൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ മസാല അങ്ങനെ കൂട്ടി കഴിക്കണം. ഈ ഒരു കരിമീനോട് എനിക്ക് ആകെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ആ മുള്ളാണ്. മുള്ള് കുറേ ഉണ്ടാവും. ഈ മുള്ളില്ലാതെ കരിമീൻ ഉണ്ടായിക്കൂടെ അല്ലേ, എന്തല്ലേ. ഇതിപ്പോൾ എന്താ മൂപ്പര് ആവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണേ, എന്താ ഇപ്പം കഥ. അപ്പോൾ കേബേജ് തോരനും വേണ്ട, ഇനി നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടി കൂട്ടി പിടിക്കുകയാണ്. കാരണം കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് കഴിച്ചിരുന്ന കേട്ടോ, വീട്ടിൽ ഉണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പോൾ അതാ മീൻ ഇങ്ങനെ കൂട്ടിയിട്ട് മസാല കുറച്ച് ബീറ്റ്റൂട്ട് പച്ചടി പാടെ കൂട്ടിയിട്ടും കഴിക്കണം. സൂപ്പറായി കേട്ടോ, ഒരു രക്ഷയില്ല കരിമീൻ പൊള്ളിച്ചത്. ബീഫ് പിന്നെ വേറെ ലെവൽ. ഇനി കോളേജ് പഠിക്കുന്ന സമയത്ത് നമ്മളെ കോളേജിലെ മെനു വാഗമണ്ണിലാണ് പഠിച്ചിരുന്നത്. ആ സമയത്ത് അവിടെ ഒരു മെനുവിൽ സ്ഥിരം ഉണ്ടാവുന്ന സാധനം ഒരാഴ്ചയിൽ 1-2 ദിവസം ബീറ്റ്റൂട്ട് പച്ചടി. അതൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. അങ്ങനെ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് നമ്മൾ നെഹ്റു വള്ളംകളി ട്രോഫി നടക്കുന്ന ആ സൈഡിൽ കൂടെ അങ്ങനെ പോകണം കേട്ടോ, ആ ഭാഗത്തു കൂടെയാണ്. ഇവിടെ 10-750 വീട്ടിലെ ചെറിയ ദ്വീപൊക്കെ ഉണ്ട്, നെഹ്റു വള്ളംകളി ട്രോഫി വാർഡിൻ്റെ ഒക്കെ പേര് അങ്ങനെ എന്തോ നെഹ്റു വള്ളംകളി ട്രോഫി. നമ്മളെ ബോട്ട് ഓടിക്കുന്ന ആൾ പറഞ്ഞാണ്. ഇവിടെയൊക്കെ എല്ലാവരെയും വീട്ടിൽ, നമ്മളെ വീട്ടിലൊക്കെ ഒരു ബൈക്കോ സ്കൂട്ടർ ഉണ്ടാവുന്ന പോലെയാണ് ഇവിടെ വള്ളം, ആ തോണിയൊക്കെ ഉണ്ടാവണം കേട്ടോ. നമ്മളെ വീട്ടിൽ എന്താണ് ബൈക്ക് റോട്ടിൽ കൂടെ പോകാനും ബലിക്ക് വെള്ളത്തിൽ കൂടെ പോകാൻ സംഭവം. അതിൻ്റെ ഇടയിൽ കൂടെ താറാവ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ ആലപ്പുഴയുടെ ഒരു കാഴ്ചയാണ് കേട്ടോ. സംഭവം പൊളിയാണ്. താറാവ് നമ്മളെ കണ്ടിട്ട് ഓടാൻ തോന്നുന്നുണ്ട്. കാരണേ ഞാൻ വല്ല മപ്പാസ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ സഹിച്ചായിരുന്നു കൂടെ ആ പേടിച്ചിട്ട് നമ്മളെ കൊഞ്ചിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെമ്മീനല്ല കേട്ടോ, കൊഞ്ചിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയോ 750 ഈ ഒരു പാത്രത്തിൽ കാണുന്നത്. 5-6 കൊഞ്ച് മാത്രം. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ചെമ്മീനും കൊഞ്ചൊക്കെ അലർജിയില്ല. നമ്മളെ സുഹൃത്തിനായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. പാവം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സൂപ്പർ, അതിനൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ അങ്ങനെ കഴിച്ചിട്ട് മെല്ലെ അങ്ങനെ നടക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഫ്രണ്ട് ഒന്ന് അടിച്ച് കയറ്റിട്ടുണ്ട്. ഇപ്പം ചെമ്മീൻ്റെ ഒരാളാണ് കൊഞ്ചിൻ്റെ ഒക്കെ. അപ്പോൾ അതാ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ വെറുതെ ഒക്കെയാണ്. ടൂറിസം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് ആലപ്പുഴ എല്ലായിടത്തും കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നെഹ്റു വള്ളംകളി ട്രോഫിയുടെ ആ ഒരു പവലിയൻ കാണാം. അതിനോട് ചേർന്ന് തന്നെ നമ്മളെ റമദ റിസോർട്ട് ഇവിടുന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. വല്ലാതെ പറഞ്ഞു റമദക്ക് വലിയ പ്രൊമോഷൻ കിട്ടിയാലോ. അപ്പോൾ നമ്മളിതാ അവസാനിപ്പിച്ചിരിക്കുകയാണ് സംഭവം. നമുക്ക് ഹൗസ് ബോട്ട് താമസിക്കുക വെച്ചു. പക്ഷേ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് രാവിലെ കയറിയിട്ട് വൈകുന്നേരം ഇറങ്ങുന്ന രീതിയിൽ, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് വൈകുന്നേരം ചായ കുടിച്ച് ഇറങ്ങുന്ന രീതിയിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കയറിയ ഹൗസ് ബോട്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാം ആലപ്പുഴ.